നമസ്കാരം. അസ്ട്രോളജി മാസ്റ്റർ ക്ലാസ്സിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. വിവാഹം ഒരു പലരുടെയും ഒരു വലിയ ചോദ്യവിഷയം, വിവാഹം എപ്പോൾ നടക്കും, എങ്ങനെ നടക്കും എന്നുള്ളതൊക്കെ. അപ്പോൾ വിവാഹം വൈകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ നമുക്കൊരു ഇതിനെ കണ്ടെത്താം, അല്ലെങ്കിൽ വളരെ വൈകി ഉണ്ടാവുന്ന റിലേഷൻഷിപ്പുകളെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. അപ്പം അതുപോലെ തന്നെ എല്ലാവരും പഠിക്കുന്നുണ്ട്, കൂടുതലായിട്ട് റിസർച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പഠിപ്പിക്കുന്നത് കൂടാതെ നിങ്ങൾ നിങ്ങളുടേതായ അറിവുകൾ പല വഴിക്കൂടെ കണ്ടെത്തണം, പുതിയ പുതിയ ഗ്രന്ഥങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളണം, പഠിക്കണം. എന്നിട്ട് ജാതകം വിശകലനം ചെയ്യാൻ ശ്രമിക്കുമ്പം പലർക്കും, നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് പേർക്കും, നിങ്ങളുടെ സഹജീവികളായിട്ട് നിങ്ങളോടൊപ്പം ജീവിക്കുന്ന ഒരുപാട് പേർക്ക് നിങ്ങളെ കൊണ്ടൊരു ഉപകാരമാവും, അല്ലെങ്കിൽ ഒരു വഴികാട്ടിയാവാൻ നിങ്ങൾക്ക് കഴിയും. അതങ്ങനെ ചെയ്യുക. അപ്പം അസ്ട്രോളജി മാസ്റ്റർ ക്ലാസ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിവാഹം എന്ന് പറയുന്നത് വരുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ഓർക്കേണ്ടത് ശുക്രനെയാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള അനവധി വിവാഹങ്ങളെക്കുറിച്ച് ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ഏകദേശം 28 തരത്തിലുള്ള വിവാഹങ്ങൾ ഗ്രന്ഥങ്ങളിലുണ്ട്. അതിൽ ഒരെണ്ണം മാത്രമാണ് നമ്മൾ ഈ പറയുന്ന കസ്റ്റം ബേസ്ഡ് ആയിട്ടുള്ള വിവാഹങ്ങൾ, ഗാന്ധർവ വിവാഹം. പല പേരുകളിൽ പല തരത്തിലുള്ള വിവാഹങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹ സമയം എന്ന് പറയുമ്പം ശുക്രന്റെയോ ഏഴാം ഭാവത്തിൽ നിൽക്കുകയോ ഏഴാം ഭാവാധിപന്റെയോ അപഹാരം വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ ഗ്രഹങ്ങൾ ഏഴിലൂടെ സഞ്ചരിക്കുന്ന കാലത്തൊക്കെ വിവാഹം വരാം, രാഹു വിവാഹം തരാം. പക്ഷെ വിവാഹം ഡിലേ ആവുന്നതിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. വിവാഹ സമയം എങ്ങനെ കണ്ടെത്താമെന്നുള്ളത് നമുക്ക് അടുത്തൊരു ക്ലാസ്സിലെടുക്കാം. വിവാഹം എപ്പം നടക്കും എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ് പലരുടെയും. നമ്മൾ ഇന്ന് പ്രചാരത്തിലുള്ള വീട്ടുകാരാലോചിച്ച്, അല്ലെങ്കിൽ ലവ് മാരേജ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീട്ടുകാരുമായിട്ട് അറേഞ്ച് ചെയ്ത് നടത്തുന്നതിൻ്റെ പേര് ഒരെണ്ണം മാത്രമാണ്. പക്ഷേ 10-28 തരത്തിലുണ്ട്. അപ്പം ഇതെല്ലാം പലതാണ്. ഒന്നാം വിവാഹം, രണ്ടാം വിവാഹം, ദാസി സ്ത്രീയെ വിവാഹം കഴിക്കുന്നത്, കൂടെ ജോലി ചെയ്യുന്നവരെ വിവാഹം കഴിക്കുന്നത്, ഇതെല്ലാം വിവാഹം പോലെ ഒരുമിച്ച് ജീവിക്കുന്നത്, മറ്റൊരാളുടെ ഭാര്യയോ ഭർത്താവിനെയോ വിവാഹം, ഇതിനെല്ലാം ഋഷിമാർ വിവാഹമായിട്ടായിരുന്നു കണ്ടെത്തി പറഞ്ഞിരുന്നത്. ഇന്നത്തെ കൂട്ട് റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ ലൈഫ്, അല്ലെ സിറ്റുവേഷൻഷിപ്പ്, അങ്ങനെയല്ല ഋഷിമാരതിനെ പറഞ്ഞു. ഒരു ബന്ധം കസ്റ്റം ബേസ്ഡ് ആയിട്ടുള്ള ഒരെണ്ണം ഒഴിച്ചാൽ ബാക്കിയുള്ളതിനെയൊക്കെ തന്നെയും വിവാഹമായിട്ട് തന്നെയാണ് ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അപ്പം തന്നെ വിവാഹ സമയം പലതിനും പല സമയങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വിവാഹ സമയത്തിൻ്റെ ലോജിക്ക് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ അത് കുറച്ച് വിശദമായിട്ട് പറയണം. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ അതിനെക്കുറിച്ച് പറയാം. നമുക്ക് ഈ പ്രാവശ്യം നമ്മൾ എടുക്കുന്നത് ഡിലേയിങ് മാരേജ് ആണ്. എന്തുകൊണ്ടാണ് നമ്മുടെ കല്യാണം വൈകുന്നത് എന്നുള്ളത്. അപ്പം മാരേജ് എന്ന് പറഞ്ഞാൽ ആരാണ്? പുരുഷ ജാതകത്തിലായാലും സ്ത്രീ ജാതകത്തിലായാലും ഏഴാം ഭാവത്തിൻ്റെ കാരകൻ ആരാ? ശുക്രനാണ്. ശുക്രൻ ഒറ്റ കാരകത്വമേ ഉള്ളൂ, ഒരു ഭാവത്തിൻ്റെ കാരകത്വമേ ഉള്ളൂ. പിന്നെ നാലിൻ്റെ കാരകത്വം ഉണ്ടെന്ന് ചിലർ പറയുന്നു. നാലാം ഭാവത്തിൽ വാഹനം വണ്ടിയൊക്കെ വരുന്നുണ്ട്, ശുക്രനും ഉണ്ട് എന്ന് പറയുന്നു. പക്ഷേ ഏഴാം ഭാവത്തിൻ്റെ കാരകനായ ശുക്രൻ. ഇനി ഡിലേയിങ് എന്ന് പറഞ്ഞാൽ ആരാ? സാറ്റേനാണ്. അപ്പം സാറ്റേൻ, ശുക്രൻ, ഇത് രണ്ടിൻ്റെയും കോമ്പിനേഷൻ, അല്ലെങ്കിൽ ഏഴാം ഭാവത്തെ ശനി നോക്കുമ്പോൾ അഞ്ചിൽ നിൽക്കുന്ന ശനി ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. ലഗ്നത്തിൽ നിൽക്കുന്ന ശനി, ഏഴിൽ നിൽക്കുന്ന ശനി, അതേപോലെ തന്നെ പത്തിൽ നിൽക്കുന്ന ശനി. പത്താം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പത്തിലേക്കുള്ള വിശേഷ ദൃഷ്ടി വെച്ചിട്ടും അത് ഏഴിലേക്ക് നോക്കും. അപ്പം അത് അങ്ങനെ നോക്കുമ്പോൾ ശനിയുടെ ബന്ധം ഏഴാം ഭാവത്തിന് വന്നാൽ, ഏഴാം ഭാവാധിപനുമായിട്ട് യോഗം ചെയ്താൽ, ശുക്രനുമായി യോഗം ചെയ്താൽ വിവാഹം വൈകാനുള്ള സാധ്യതയാണ്. കൂട്ടത്തിൽ ഏഴാം ഭാവാധിപൻ 6-8 പോവുകയും കൂടി ചെയ്താൽ വിവാഹം വൈകും. കേട്ടോ, പ്രത്യേകിച്ച് 6-12 മാത്രമല്ല, ഏഴാം ഭാവാധിപൻ 2 വരിക, 7 ശനിയുടെ ദൃഷ്ടി വരിക, ശനിയുമായി യോഗം ചെയ്ത ശുക്രൻ, ഇതൊക്കെ വിവാഹത്തെ വൈകിപ്പിക്കും. 7 ശനി എന്ന് പറയുന്നത് തന്നെ ഒരു കാർമിക് ബോണ്ടിങ് ആണ്.
അത് മാത്രമായിട്ട് നമുക്കൊരു ക്ലാസ് എടുക്കാം. ഈ പറഞ്ഞ വിവാഹ സമയത്തെ കുറിച്ചും അതേപോലെ തന്നെ ഈ കാർമിക് ബോണ്ടിങ് സെവൻത്ത് പ്ലേസ്മെന്റ്, സാറ്റേന്റെ സെവൻത്ത് പ്ലേസ്മെന്റ് ഒരു കാർമിക് ബോണ്ടിങ് ആണത്. അത് വിവാഹ വിഷയത്തിൽ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാവുന്നതാണ്. അത് നമുക്ക് പിന്നീട് ഒരു ദിവസം ചർച്ച ചെയ്യാം. വൈകിയ വിവാഹമാണെങ്കിലും അത് കൊളമായി പോകുന്നത് പലപ്പോഴും ശനി ശുക്ര സർപ്പ ബന്ധങ്ങളാണ്. ഇപ്പം ശുക്രനും സർപ്പവും കൂടിയൊക്കെ യോഗം ചെയ്യുന്നതാണ് സിനിമാ മേഖലയിലൊക്കെ ഡയറക്ഷൻ അല്ലെങ്കിൽ ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ് ഒക്കെ ആവുന്നത്, ശുക്ര സർപ്പയോഗം. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ശനിയും കൂടെ വരുമ്പം അങ്ങനെ വരുന്ന റിലേഷൻഷിപ്പ്, ഫാസിനേഷൻ വഴി വരുന്ന റിലേഷൻഷിപ്പ് വളരെ ഡിലേ ആയിട്ടായിരിക്കും. ചിലപ്പോൾ ഒരു 40+ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞൊക്കെ ആയിരിക്കും കല്യാണം കഴിക്കുന്നത്, പക്ഷേ അത് സ്ഥിരത ഉണ്ടാവില്ല. അതുപോലെ തന്നെ ശുക്രൻ ലൈംഗികതയുടെ കാരകത്വമല്ലേ, അപ്പം ഇന്റിമസി അല്ലെങ്കിൽ രണ്ടുപേരോട് ഒരുമിച്ച് ഇരിക്കുന്ന സമയത്ത് സെക്ഷുവൽ ഡിസയറിന് വെറുപ്പുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു വിരക്തി സംഭവിക്കുന്ന വായനാറ്റം പോലുള്ള അല്ലെങ്കിൽ വിയർപ്പിൻ്റെ മണം, ഇതൊക്കെ ഈ ശുക്രന് ശനിയോഗം വന്നാൽ വരും. അല്ലെങ്കിൽ മുഷിഞ്ഞ വസ്ത്രങ്ങൾ നിമിത്തം ഉണ്ടാവുന്ന ഒക്കെയുള്ള ഒരു വിരക്തി ഭാവം പേറിന് കൊടുക്കുന്ന ഒരു യോഗമാണത്. പൊതുവിൽ വിവാഹത്തിൻ്റെ ഡിലേയിങ് എന്ന് പറഞ്ഞാൽ ശുക്രന് ശനിബന്ധമാണ്. അതുപോലെ തന്നെ ശുക്രനുള്ള ശനിബന്ധമാണ് പ്രായത്തിൽ വ്യത്യാസമുള്ളവരുമായിട്ടുള്ള പ്രണയബന്ധമോ വിവാഹബന്ധമോ ഉണ്ടാവുന്നത്. പയ്യന് വളരെ പ്രായക്കുറവായിരിക്കും, പുരുഷൻ സ്ത്രീക്ക് വളരെ പ്രായക്കൂടുതൽ, അല്ലെങ്കിൽ സ്ത്രീക്ക് പ്രായക്കുറവായിരിക്കും പുരുഷന് വളരെ പ്രായക്കൂടുതലും. അത് ചിലപ്പം 5-ലോ 7-ലോ 10-ലോ ലഗ്നത്തിലോ ഒക്കെ ആയിരിക്കും ശനി വരുന്നത്. ശനി 7 നിൽക്കുന്നതിനെക്കാട്ടിലും വൈകിപ്പിക്കും. ശുക്രനെ ശനി നോക്കിയാൽ അല്ലെങ്കിൽ ശുക്രനുമായിട്ട് യോഗം ചെയ്താൽ 5, ലഗ്നം 10 എന്നീ ഭാവങ്ങളിൽ നിന്നുകൊണ്ട് ശനി 7 ദൃഷ്ടി ചെയ്യുന്നതും ശുക്രനെ ദൃഷ്ടി ചെയ്യുന്നതും ഒക്കെ വിവാഹം ഡിലേ ആക്കിക്കും. അതുപോലെ തന്നെ 7-ാം ഭാവാധിപൻ 2-ാം ഭാവത്തിൽ പോയാൽ വിവാഹത്തിൽ പ്രശ്നങ്ങൾ വരും. ഈ പറഞ്ഞ 3-4 കാര്യങ്ങളും ദശയും കൂടെ ഇതിൻ്റെയൊക്കെ കൂടെ ചേർന്ന് വന്നാൽ വിവാഹം വൈകും. അപ്പോൾ അടുത്ത ഒരു വിഷയമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്കാരം.